മഹാഭാരത ഇതിഹാസത്തിലെ ഒന്നാം പാണ്ഡവനും ധർമ്മ തേജസ്വിയുമായ കർണന്റെ പ്രിയ പത്നി വൃഷാലി എന്ന കഥാപാത്രത്തെ പുനരാവിഷ്കരിച്ചുകൊണ്ട് അനിതാ ദിവോദയം എഴുതിയ വൃഷാലി എന്ന കവിത ജയചന്ദ്രൻ കടമനാട് ആലപിക്കുന്നു. ചിതലരിക്കാത്തൊരു ചിതയാർത്തു ചിതറുന്നു കന്യാഭൂവിൽ. ചിതലരിക്കാത്തൊരു ചിതയാർത്തു ചിതറുന്നു കന്യാഭൂവിൽ. ചിറകു കത്തിക്കിതയ്ക്കുന്ന ജന്മശാപ ഗ്രസ്തച്ചുഴികളായി ഗഗനഭേരിയാം ഹിരണ്യ ഗർഭശങ്കുലിയറ്റിതാ കുറുകിയമരുന്നു മഹാരഥിയാം കർണൻ മഹാനിദ്രയിൽ. കുറുകിയമരുന്നു മഹാരഥിയാം കർണൻ മഹാനിദ്രയിൽ. അടർനിലങ്ങളാടി വിറകൊള്ളുമശാന്തിരാവതിൽ നിണമൊഴുകിയുറയുമാ ജഡില കൈനിലങ്ങളിൽ അനുജനർജുനനാം ആഞ്ജലേയ ബാണമേറ്റധർമ്മച്യുതിയിൽ പതിച്ച പതിതൻ ചിതയോടുര ചെയ്തൊന്നായിടാൻ. പ്രണയസ്വരൂപനാം കൗന്ദേയ ചിത തേടി നടന്നു നീളുന്നിതാ ധർമ്മ തേജസ്സിനർത്ഥാംഗിനിയാം നിരുപമ വൃഷാലി. ധർമ്മ തേജസ്സിനർത്ഥാംഗിനിയാം നിരുപമ വൃഷാലി. സത്യപതികനാം സൂര്യസൂനുവിന് പത്മരാഗപ്രിയ ഇവൾ ഭാരതവർഷത്തിൽ പെയ്തുതീരാത്ത കണ്ണുനീർത്തുള്ളി. ഭാരതവർഷത്തിൽ പെയ്തുതീരാത്ത കണ്ണുനീർത്തുള്ളി. രജതവർണ്ണ ചന്ദനച്ചാറിൽ കടഞ്ഞ ലജ്ജിതയാം പൂമൊട്ടുപോൽ മനോഹരി വൃഷാലി. ഓടലെണ്ണ വിളക്കുനാളിൽ പവനലിഞ്ഞുറഞ്ഞ ചാരുശില്പശലഭശങ്കിനി വൃഷാലി. ഏഴുവർണ്ണങ്ങളേഴു സാനുവിൽ കുടഞ്ഞു പൂത്ത പ്രണയസന്ധ്യ പോൽ കാന്തിക ജ്യോത്സ്നയിവൾ. ഏഴുവർണ്ണങ്ങളേഴു സാനുവിൽ കുടഞ്ഞു പൂത്ത പ്രണയസന്ധ്യ പോൽ കാന്തിക ജ്യോത്സ്നയിവൾ. നീലനയന നിമീലിത കോണിലൊരു തുടം പഴം തേൻ നിറച്ച പവിഴമഞ്ഞ മലർ പരാഗമിവൾ. പ്രണയപുളിനങ്ങളിൽ പ്രയാഗ നനഞ്ഞു കുളിർന്നിടവേ ചെമ്പുനീർന്നുണഞ്ഞൊരന്തിമാനം മിഴിയണച്ചെരിയുകിൽ മുറിഞ്ഞറ്റ മൺകുട ചെറുകീറിൻ തുണ്ടിനെ നനവാർന്നൊരുത്തരീയത്തലപ്പിൽ തിരുകി
മോഹനൂൽ പീലിയായി നെഞ്ചിലൊതുക്കിയ കീർത്തിക കർണനുത്തമ മനസ്സിനിവൾ വൃഷാലി. പാപഹാരമേന്തിയൊരന്ധകാരച്ചിമിഴിലാഴ്ന്ന അർക്കപുത്രനർപ്പിത പത്നി വൃഷാലി. ഗോപ്യജന്മദാത്രി കുന്തിയാലശ്വനദിവക്ഷസ്സിലൊഴുക്കിയ കാനീനസുതന് ജീവരേണുവായുണർന്നുർവരതയായവൾ വൃഷാലി. സുഗന്ധിത ശ്യാമള ദ്രുപതിയാലെയ്ത പരിഹാസവജസ്സിൽ നിശ്ചിന്തനായ വൃഷസ്കന്ദന് പ്രണയ ചഷകമൊഴിഞ്ഞവൾ. പൂവിട്ടുവരും ജന്മമെല്ലാം പിരിയാതിരിപ്പാൻ സൂര്യപുഷ്പത്തെ കണ്ണിലൊളിപ്പിച്ച സൂതപുത്രി വൃഷാലി. താതനാമാദിത്യനർഘ്യങ്ങളർപ്പിച്ച് പ്രതിസൂര്യനായ ഭാനുപുത്രനാദർശ പത്നി വൃഷാലി. കർണകവച കുണ്ടലങ്ങൾ പുണ്യമായി നിനച്ചു പൂജിച്ചവൾ. ധനുധര ധനുസ്സിന്നാവനാഴിയിൽ ദിഗ്വിജയ മന്ത്രമണി കൊരുത്തവൾ. തന്നിലൂടൂറിയ തേൻ നശിച്ചു പാണ്ഡവ സോദരർക്കൂർജമായ കുന്തിപുത്രനുലകിൽ വിളക്കായവൾ. മൃത്യുശരശയ്യയിൽ പിടയുന്ന നേരമിരു രത്നദന്തങ്ങളും ദാനമാക്കിയ കശ്യപപുത്രന് ചൈതന്യമായവൾ വൃഷാലി. ആര്യാഭൂവിലന്ത്യയാമത്തിൽ യുദ്ധമംഗളം ചൊല്ലി വിടവാങ്ങവേ ഇടതണി വിരൽ കൊണ്ടു സർപ്പബാണത്താൽ വലതണി വിരൽ മുറിച്ചാകാശപുത്രനാൽ സൗഭാഗ്യതിലകം ചാർത്തി പവിത്രയാക്കപ്പെട്ടവൾ വൃഷാലി. പച്ചിലത്തഴപ്പിൻ തണൽ വൃത്തമില്ലാത്ത തൃണശകല ഹരിതാപശോഭമാഞ്ഞൊരാ ഏരകപ്പുല്ലുപോലും കിളിർക്കാത്ത കന്യാഭൂവിൽ നിഷ്പന്ദമാം നിറനേത്രക്കോണിലൂടിറ്റുകിനിയുമായ അശ്രുകണങ്ങളിൽ പിടഞ്ഞ് ഭൂപാലികയാം ഗംഗയോടും സൂര്യസോമയൂഥങ്ങളോടും ചകോരച്ചിതക കിളിമിഥുനങ്ങളോടും ഹേമതാലവൃക്ഷക്കടമ്പിനോടും ഓടലാടക്കാടിനോടും ഇലഞ്ഞിപ്പടർപ്പിൻ പൂത്തശോക ലതാനികുഞ്ചങ്ങളോടും ആര്യാവർത്തത്തിലണയാത്ത കൽവിളക്കിനോടും അനുരാഗനിലാപ്രമോദങ്ങൾ പുണർന്നുഷ്ണ നിശ്വാസങ്ങൾ ഉൾപ്പുളകമായ ഹസ്തിനപുരിയോടും അഗ്നിസംസ്കാരത്തിനന്ത്യോഷ്ടി കത്താനായി കൗന്ദേയച്ചിതതൻ ചാരേ ഭവിക്കുന്ന പാർത്ഥസാരഥിയാം വാസുദേവനോടും വിടചൊല്ലി വിതുർന്ന ചുണ്ടുമേൽ കർണായെന്നുരുവിട്ട് ആകാശകന്യയെപ്പോയി കൈകൾ കൂപ്പി വിരഹതാപാഗ്നിയിൽ പതിച്ചു വെന്തിടും പ്രേമ പാർവതി സതീ വൃഷാലി. യുദ്ധശാസ്ത്രത്തിൽ ചതിച്ചു തോൽപ്പിച്ച കർണവീര്യത്തിൻ വധുവിവൾ ഭാരതവർഷത്തിൽ
പെയ്തു തീരാത്ത കണ്ണുനീർത്തുള്ളി. യദുകുലാവതംസ നാരായണ, നീയൊരുക്കിയ ചന്ദനച്ചിതമേൽ ഹംസുകപ്പട്ടിൻ തുകിൽ നൂലഴിഞ്ഞ പ്രണയപ്രയാഗതൻ ഓർമ്മക്കുടത്തിൻ ചീളുകൾ ചിലമ്പിയുരയുന്നു ചെന്തിയായി കൊടും തീയതിൽ. വേദമുനിയൊരു കുടം മൗനം ഭുജിച്ചു മായിച്ച മൗനത്താളല്ലോ വൃഷാലി. ഇതിഹാസ ലിഖിതത്തിലെഴുത്താണി പോലും വിറയാർന്നു നിന്നതാകുമാ നിശബ്ദതയിൽ. എഴുതിത്തീരാത്ത കാവ്യപാത്രത്തിലെ ചില്ലക്ഷരം പോൽ ഭാരതവർഷത്തിൻ നെറുകയിൽ നിന്നൂറിമാഞ്ഞ സിന്ദൂരത്തിലകമായി നിതാന്ത നിദ്രയിലമരുന്നു നിരാമയ വൃഷാലി. സിന്ദൂരത്തിലകമായി നിതാന്ത നിദ്രയിലമരുന്നു നിരാമയ വൃഷാലി. പെയ്തു തോരാത്ത കണ്ണുനീർത്തുള്ളി, പെയ്തു തോരാത്ത കണ്ണുനീർത്തുള്ളി.